തിരികെ ഡിബേറ്റിലേക്ക്. അടുക്കൽ സുരേഷ്, സ്വപ്നയും ശിവശങ്കറിനുമായിട്ടുള്ള ബന്ധം, അടുത്ത ബന്ധം, അതൊക്കെ ശിവശങ്കറിന് കുരുക്കായി, മുഖ്യമന്ത്രിക്കും കുരുക്കായി, അതൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ സ്വപ്നയും ജലീലുമായിട്ടുള്ള ബന്ധമുണ്ട്, അതേക്കുറിച്ചും എന്നെയൊക്കെ അറിയേണ്ടതുണ്ട്. അക്കാര്യം ഇന്ന് ചോദിച്ചു കാണില്ലേ? ഈ സ്വപ്നയുടെ നേരത്തെ ശ്രീ കെ എം ഷാജഹാൻ പറഞ്ഞതുപോലെ സ്വപ്നയുടെ മെൻ്ററും ഗൈഡും പാട്രണേജും മുഴുവൻ ശിവശങ്കറിനായിരുന്നു. അതുപോലെ തന്നെ കേരളത്തിൽ ഇന്ത്യയിൽ ഒരു മുഖ്യമന്ത്രിയുടെയും പ്രിൻസിപ്പൽ സെക്രട്ടറി ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സെക്രട്ടറി എന്ന ചുമതലയും കൂടെ വഹിക്കാറില്ല. കാരണം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സെക്രട്ടറി എന്ന ചുമതല വഹിച്ചാൽ ഉള്ള ഗുണം പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് ഒരു ഫയൽ ഇനിഷ്യേറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സെക്രട്ടറി സ്ഥാനം കൂടെ ഉണ്ടെങ്കിൽ ഫയലുകൾ ഇനിഷ്യേറ്റ് ചെയ്യുക എന്നുള്ള ഒരു പ്രത്യേക പ്രിവിലേജാണ്. അത് ശിവശങ്കറിന് കൊടുത്തതിന് കാരണം കേവലം ശിവശങ്കർ സ്വപ്നയുടെ മെൻ്ററും ഗൈഡും രക്ഷകർത്താവും മാത്രമല്ല, പിണറായി വിജയൻ്റെ മകൾ വീണാ വിജയൻ്റെ ഗൈഡും മെൻ്ററും രക്ഷകർത്താവും കൂടി ആയതുകൊണ്ടാണ് ഈ ശിവശങ്കറിന് അസാധാരണമായിട്ടുള്ള, അധികമായിട്ടുള്ള ഒരു പ്രൊട്ടക്ഷനും ഒരു അംഗീകാരവും ഒരു പ്രത്യേക ചുമതലയും ഈ മന്ത്രിസഭയിൽ കൊടുത്തിരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ശ്രീ ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് വിശദമായിട്ട് പോകാൻ ഉദ്ദേശിക്കത്തില്ല, പക്ഷേ ചില കാര്യങ്ങൾ സ്പെസിഫിക് ചെയ്യണം. ഇവിടെ മായ കഴിഞ്ഞ ദിവസം ED ചോദ്യം ചെയ്തു. നമ്മുടെ മുൻ എസ് പി വളരെ വ്യക്തമായിട്ട്, ജോർജ് ജോസഫ് സാർ വളരെ വ്യക്തമായിട്ട് ചില കാര്യങ്ങളോട് പറഞ്ഞു. അദ്ദേഹം നേരെ സൂചിപ്പിച്ചത് തന്നെയാണ്, ED ചോദ്യം ചെയ്ത് അവിടെ ചെന്ന് ED ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പോൾ കസ്റ്റംസ് ഓഫീസർമാരും NIA ഉദ്യോഗസ്ഥന്മാരും ED അടുക്കൽ പോയിട്ട് എറണാകുളത്തെ ED ആസ്ഥാനത്ത് പോയി ഇദ്ദേഹത്തിൻ്റെ മൊഴി മുഴുവൻ എടുത്തു. മൊഴി എടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അടിയന്തരമായിട്ട് NIA അടുത്ത ദിവസം തന്നെ ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ NIA നോക്കുന്നത് UAPA കേസാണ്, NIA നോക്കുന്നത് തീവ്രവാദ കേസാണ്, NIA നോക്കുന്നത് ഭീകരവാദ കേസാണ്, NIA നോക്കുന്നത് 23 കൺസൈൻമെൻറ്റുകളിലായിട്ട് ഇവിടെ കിടത്തിയ സ്വർണം സ്വർണം മാത്രമാണോ, NIA നോക്കുന്നത് 250 ബാഗുകളിലായിട്ട് ഇവിടേക്ക് വന്ന ഖുറാൻ മാത്രമാണോ, അതോ ഖുറാനകത്ത് എന്താ വെടിക്കോപ്പുകൾ ഉണ്ടായിരുന്നോ, മാരകായുധങ്ങൾ ഉണ്ടായിരുന്നോ, വിദേശ കറൻസി ഉണ്ടായിരുന്നോ, വിദേശ എന്താ മെറ്റൽ കറൻസി ഉണ്ടായിരുന്നോ, ഇതൊക്കെയാണ് NIA നോക്കുന്നത്. അപ്പോൾ NIA അടിയന്തരമായിട്ട് ഈ KT ജലീലിനെ ചോദ്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ ED മുമ്പിൽ കൊടുത്ത മൊഴിയിൽ നിന്ന് ഇദ്ദേഹം UAPA നിയമപ്രകാരം അന്താരാഷ്ട്ര ഭീകര പ്രവർത്തനവുമായി ബന്ധപ്പെട്ട എന്തോ വിഷയത്തിൽ ഈ KT ജലീലിനെ സംശയിക്കുന്നു എന്ന് NIA ബോധ്യമായതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും തിടുക്കത്തിൽ ധൃതിപ്പെട്ട് ഇദ്ദേഹം പറഞ്ഞു, KT ജലീൽ പറഞ്ഞു, എന്നെ രാത്രി വിളിക്കൂ അല്ലെങ്കിൽ എന്നെ ഓൺലൈനിലായിട്ട് ചോദ്യം ചെയ്യൂ എന്നൊക്കെ പറഞ്ഞു. അതൊന്നും പറ്റില്ല, പട്ടാ പകൽ വന്ന് എന്താ സൂര്യവെളിച്ചത്തിൽ വന്നേ താങ്കളെ ചോദ്യം ചെയ്യുന്നുള്ളൂ, താങ്കൾക്ക് ഒരു പ്രിവിലേജും തരാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. സാധാരണ പ്രതിയെപ്പോലെ, സാധാരണ കള്ളനെപ്പോലെ, സാധാരണ കൊള്ളക്കാരനെ പോലെ, സാധാരണ സാക്ഷിയെപ്പോലെ ഞങ്ങളുടെ ഓഫീസിൽ വന്നാൽ മതി എന്നുള്ള നിർദ്ദേശമല്ലേ കൊടുത്തത്? അപ്പോൾ NIA അന്വേഷിക്കുന്നത് തീവ്രവാദ കേസാണ്. ഇന്ന് NIA KT ജലീലിനെ ചോദ്യം ചെയ്തിരിക്കുന്നത് ED മുമ്പിൽ കൊടുത്ത മൊഴിയിൽ എന്തോ പിശകുണ്ട്, ഇദ്ദേഹത്തിന് തീവ്രവാദ സംഘടനകളുമായിട്ട് ബന്ധമുണ്ട് എന്ന് ബോധ്യമായതിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് ന്യായമായി വിശ്വസിക്കാം. സുരേഷിലേക്ക് തന്നെയാണ് ഈ KT ജലീൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്തിൻ്റെ അധിപനായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ സംരക്ഷണം വരെ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹത്തിന്. അദ്ദേഹം വിചാരിച്ചു കാണും NIA ഒരു കാര്യം ആവശ്യപ്പെട്ടാലും NIA സംബന്ധിച്ച് കാണും ചിലപ്പോൾ സമ്മതിക്കുമായിരിക്കും അർദ്ധരാത്രി വരാമെന്ന് പറഞ്ഞാൽ. അങ്ങനെയൊക്കെയാണ് ജലീലിൻ്റെ ധാരണ എന്ന് മനസ്സിലാക്കേണ്ടി വരികയാണ്. അദ്ദേഹം NIA നോക്കിക്കാണുന്നത് അങ്ങനെയായിരിക്കും, പക്ഷേ അത് അതിലൊന്നും നിൽക്കില്ല. അല്ല മായ, ഈ കഴിഞ്ഞ ദിവസം മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചാനലിൽ 2.5 മണിക്കൂർ ഒരു ഷോ ഉണ്ടായിരുന്നു. KT ജലീൽ കള്ളക്കടത്തുകാരൻ, കള്ളക്കടത്തിന് കൂട്ടുനിന്ന KT ജലീലിൻ്റെ കോളേജ് വിദ്യാഭ്യാസത്തിലെ പ്രേമം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് അതിൽ ചർച്ച ചെയ്തത്. എന്താ ഒരു നല്ല ഒരു സീരിയലിൻ്റെ എന്താ സായാഹ്ന സീരിയലിൻ്റെ എല്ലാ മസാലയും അതിലുണ്ടായിരുന്നു. അങ്ങനെ ഒരു മസാല പരിപാടിയാണ് 2.5 മണിക്കൂർ നടന്നത്. ആ പരിപാടിയിൽ KT ജലീൽ പറയുന്നത് കേട്ടു, എനിക്ക് സിമിക്കാരനായിരുന്നു ഞാൻ. ഞാൻ സിമിയായിട്ട് അൽഖ്വയ്ദയിലേക്കല്ലോ പോയത്, CPMലേക്കല്ലേ വന്നത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്കല്ലേ വന്നത് എന്ന് പറഞ്ഞു.
ഈ കെടി ജലീലിനെ പോലെയുള്ള നല്ല ബുദ്ധിമാൻ അറിയാം ഇവിടെ സിമീകാരനായിട്ട് അൽഖൈദയിൽ പോയാൽ കേരളത്തിലെ മന്ത്രിയാകാനും ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് ഉപയോഗിച്ചും ഡിപ്ലോമാറ്റിക് ബാഗേജ് വഴിയും കള്ളക്കടത്ത് നടത്തി അൽഖൈദക്കാർ ചെയ്യുന്നതിനേക്കാൾ ഭംഗിയായിട്ട് ഈ രാജ്യത്തിനെതിരെ ചെയ്യാൻ സാധിക്കുമെന്ന് അദ്ദേഹത്തിന് ബോധ്യമുള്ളതുകൊണ്ടാണ് സിമിയിൽ നിന്ന് അൽഖൈദയിലേക്ക് പോകാതെ സിമിയിൽ നിന്ന് സിപിഎമ്മിലേക്ക് കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിലേക്കും മന്ത്രിയായിട്ടും കെടി ജലീൽ വന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത് ഇവിടെ മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രി ഭയക്കുകയാണ് മുഖ്യമന്ത്രിക്ക് ചങ്കിടുപ്പ് കൂടിയിരിക്കുകയാണ് മുഖ്യമന്ത്രി പറഞ്ഞില്ലേ നെഞ്ചിടുപ്പ് കൂടുമെന്ന് ആ നെഞ്ചിടുപ്പ് കൂടിയിരിക്കുകയാണ് കൊമ്പനായാലും വമ്പനായാലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു കൊമ്പനും വമ്പനുമായിട്ടുള്ള മുഖ്യമന്ത്രിക്ക് നെഞ്ചിടുപ്പ് കൂടിയിരിക്കുന്നു മുഖ്യമന്ത്രിക്ക് വലിയ നെഞ്ചിടുപ്പാണ് സുരേഷ് അതുകൊണ്ടാണല്ലോ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം വീണയെക്കുറിച്ച് വന്നപ്പോൾ മകളെക്കുറിച്ചുള്ള കാര്യങ്ങളിലേക്കൊക്കെ കടന്നപ്പോൾ സുരേന്ദ്രൻ അതേക്കുറിച്ച് പറഞ്ഞപ്പോൾ സുരേന്ദ്രന്റെ മാനസിക നില തെറ്റിയെന്നൊക്കെ അദ്ദേഹം അത് കേട്ടപ്പോൾ തോന്നിയത് പിണറായിയുടെ മാനസികാവസ്ഥയാണോ തെറ്റിയത് എന്ന് തോന്നുന്ന രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത് അതുകൊണ്ട് നെഞ്ചിടുപ്പ് അദ്ദേഹത്തിന് കൂടിയിട്ടുണ്ട് അല്ല ഇതിൽ സ്വാഭാവികമാണ് അത് മനുഷ്യ സഹജമാണ് മായ ഒരാളിന്റെ മകള് മകൾ ഇത്രയും കാലം ഒരു ഐ ടി കമ്പനി നടത്തുകയും അച്ഛൻ ഐ ടി മന്ത്രിയായിരിക്കുകയും ഐ ടി മുഖ്യമന്ത്രിയായിരിക്കുകയും ഇപ്പോൾ അവസാനം വന്നിരിക്കുന്ന എന്താ ഒരു 40 കോടി രൂപയുടെ വെട്ടിപ്പ് നടന്നിട്ടുണ്ട് ആ 40 കോടി രൂപയുടെ വെട്ടിപ്പ് ഒരു പ്രത്യേക വിദ്യാഭ്യാസ സ്ഥാപനത്തിനാണ് അതിന്റെ പണം പോയിരിക്കുന്നത് ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ഐ ടി കാര്യങ്ങൾ നോക്കുന്നതിനു വേണ്ടി ബാംഗ്ലൂർ ആസ്ഥാനമായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ കമ്പനിയിലേക്ക് 5 കോടി രൂപ പോയിരിക്കുന്നു എന്നുള്ള ഒരു ആരോപണം വന്നിരിക്കുന്നു ഇതൊക്കെ വരുമ്പോ ഒരു സാധാ ഒരു അച്ഛനല്ലേ അദ്ദേഹം എത്ര ഇരട്ടച്ചക്കരാണെങ്കിലും ഒരു അച്ഛനല്ലേ സ്വന്തം മകൾ ഇതുപോലെ ഈ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മകൾ എന്നുള്ള അധികാരം ഉപയോഗിച്ച് ഇങ്ങനെയുള്ള വെട്ടിപ്പുകൾ നടത്തുന്നു എന്നും അവരെ ചോദ്യം ചെയ്യണം മകളെ ചോദ്യം ചെയ്യണമെന്നും ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയുടെ പ്രസിഡന്റ് പറയുമ്പോൾ അദ്ദേഹത്തിന് നെഞ്ചിടുപ്പ് കൂടും അദ്ദേഹത്തിന് അറ്റാക്ക് പോലും വന്നുകൂടായില്ല സാധാരണക്കാരനാണെങ്കിൽ അറ്റാക്ക് വരും അദ്ദേഹം അതുകൊണ്ട് വിഭ്രാന്തനായിരിക്കാണ് ഭ്രാന്തമായിട്ട് എന്തൊക്കെയോ പുലമ്പുകയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി അദ്ദേഹത്തിനോട് ഞങ്ങൾക്ക് സഹതാപമുണ്ട് ഇത്തരത്തിൽ മക്കളുടെ പേരിലും മകന്റെ പേരിലും മകളുടെ പേരിലും മരുമകന്റെ പേരിലുമൊക്കെ ഇങ്ങനെ ഇത്രയും കാലം സംഭരിച്ച കമ്മ്യൂണിസത്തിന്റെ ആദർശബോധവും തത്വദീക്ഷയും ധാർമ്മികതയും മുഴുവൻ അടിയറ വച്ച് അവസാന കാലഘട്ടങ്ങളിൽ ഇങ്ങനെ അതപ്പൊതിച്ചു പോകുന്നതിൽ അദ്ദേഹത്തിനോടെന്നല്ല കേരളത്തിലെ മുഴുവൻ കമ്മ്യൂണിസ്റ്റുകാരോട് ഞങ്ങൾക്ക് സഹതാപമുണ്ട് പി കൃഷ്ണപിള്ളയുടെയും എ കെ ജിയുടെയും ഒക്കെ പാരമ്പര്യം പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരല്ലേ ഇന്ന് ഇതുപോലെ കള്ളക്കടത്തുകാരുടെയും മയക്കുമരുന്നുകാരുടെയും ഒക്കെ വീട്ടിൽ വളർത്തി അവരെയൊക്കെ പരിപോഷിപ്പിച്ച് അവരെയൊക്കെ സംരക്ഷിച്ച് അവരുടെ ഔദാര്യത്തിൽ ജീവിച്ചു പോകുന്ന ആൾക്കാരായിട്ട് ഇന്ന് അതപ്പതിക്കുന്നത് അതുകൊണ്ട് സഹതാപമാണുള്ളത് കഴിഞ്ഞ ദിവസം മറ്റൊരു കാര്യം കൂടെ ഞാൻ ഒന്ന് സൂചിപ്പിച്ചിട്ട് ഞാൻ അവസാനിപ്പിക്കാം കഴിഞ്ഞ ദിവസം ഇവിടെ 3 രീതിയിലാണ് കള്ളക്കടത്ത് കേരളത്തിലേക്ക് വരുന്നത് ഒന്ന് സ്ക്രാപ്പ് വഴി അത് നേരത്തെ ജോർജ് ജോസഫ് സാർ സൂചിപ്പിച്ചു സ്ക്രാപ്പ് വഴിയാണ് വരുന്നത് ഇതും ഈ ആദ്യത്തെ 30 കിലോഗ്രാം സ്വർണം വന്നതും സ്ക്രാപ്പും പൈപ്പിന്റെ സാനിറ്ററി ഐറ്റംസിന്റെ ഇരുമ്പ് കമ്പികൾക്കുള്ളിലും ഒക്കെയാണ് വന്നത് അങ്ങനെ സ്ക്രാപ്പ് വഴി വരും മറ്റൊന്ന് ഈന്തപ്പഴം വഴി വരും മായക്കറിയോ ഈ കേരളത്തിലേക്ക് 17,000 കിലോഗ്രാം ഈന്തപ്പഴം വന്നു ആ ഈന്തപ്പഴത്തിനകത്ത് ആ ഈന്തപ്പഴത്തിന്റെ കുരു മാറ്റിയിട്ട് സ്വർണ്ണ കട്ടി വെക്കാറുണ്ട് അങ്ങനെയൊക്കെയാണ് ഇവിടെ ഈന്തപ്പഴം ഒരു നല്ല മീഡിയമാണ് ഈ കള്ളക്കടത്തിന്റെ മീഡിയമാണ് ഈ കേരളത്തിലേക്ക് വന്ന ഈന്തപ്പഴം ഉദ്ഘാടനം ചെയ്ത ആരെന്നറിയോ കേരളത്തിലെ മുഖ്യമന്ത്രി ആ സമയത്ത് മുഖ്യമന്ത്രിയുടെ ഇടതുഭാഗത്തിരുന്നത് ആരെന്നറിയോ കള്ളക്കടത്തുകാരിയായിട്ടുള്ള സ്വപ്ന സുരേഷ് വലതുഭാഗത്തിരുന്നത് ആരെന്നറിയോ ഹസ്കർ പറയുന്ന കൗൺസിലേറ്റ് ജനറൽ കൗൺസിലേറ്റ് ജനറൽ വലതുഭാഗത്തും ഇടതുഭാഗത്ത് സ്വപ്ന സുരേഷും നടുക്ക് മുഖ്യമന്ത്രിയും ഇരുന്നു കൊണ്ടാണ് കള്ളക്കടത്തിന്റെ മീഡിയമായിട്ടുള്ള ഈന്തപ്പഴം 17,000 കിലോഗ്രാം ഈന്തപ്പഴം ഈ കേരളത്തിൽ വിതരണം ചെയ്തത് സുരേഷ് അങ്ങനെ ഇരുന്നത് ഒരുപക്ഷെ മുഖ്യമന്ത്രിക്കും അറിയില്ലായിരിക്കും ഭരണഘടനാപരമായ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് ഇന്നിപ്പോൾ ജലീൽ പറഞ്ഞല്ലോ എൻ ഐ എയോട് അതുപോലെ മുഖ്യമന്ത്രിയും അങ്ങനെ കരുതി കാണും അതുകൊണ്ടായിരിക്കും നമ്മുടെ നാട്ടിലെ സിപിഎം അനുഭാവികളുടെ ഒക്കെ ഒരു ധാരണ അങ്ങനെയാണ് ഞാൻ വരാം താങ്കളിലേക്ക് വരാം ശ്രീ ആർ വി രാജേഷ് വലിയ തോതിലുള്ള പ്രതിഷേധം നടക്കുന്നുണ്ട് ദിവസങ്ങളായി ഇവിടെ നടക്കുന്നുണ്ട് പ്രതിപക്ഷം അത് ഏറ്റെടുത്തിട്ടുമുണ്ട് വലിയ തോതിൽ തന്നെ ഏറ്റെടുത്തിട്ടുണ്ട് ഇനിയുള്ള കോൺഗ്രസിൻ്റെ ഒരു നിലപാട് അത് എങ്ങനെയാണ് നാളെ മുതൽ എന്താണ് ഉദ്ദേശിക്കുന്നത് കോൺഗ്രസ് അല്ല ഇതിൽ ജലീൽ രാജിവെക്കുന്നത് വരെ ഈ മന്ത്രിസഭ രാജിവെക്കുന്നത് വരെ അതി ശക്തമായ പ്രക്ഷോഭമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് കോൺഗ്രസിൻ്റെ തീരുമാനം യു ഡി എഫിൻ്റെ തീരുമാനം
അതിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും കോൺഗ്രസ് തയ്യാറല്ല. കാരണം ഈ കുറ്റകൃത്യത്തിന്റെ ഗ്രാവിറ്റി വളരെ വലുതാണ്. ഹസ്കർ പറയുന്നത് പോലെ മായ ഇവിടെ ഇത് ഒരു ഒരു ചെറിയ ചോദ്യം ചെയ്യൽ മാത്രമല്ല, അല്ലെങ്കിൽ മന്ത്രിയോട് വിവരം ആരായുക എന്ന് മാത്രമല്ല, അങ്ങനെ വിവരം ആരാഞ്ഞതിന്റെ പേരിൽ ഒരു മന്ത്രി രാജിവെക്കേണ്ട എന്നുള്ളത് സി പി എമ്മിന്റെ ഒരു തീരുമാനം എന്ന് അവരുടെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. കാരണം ആ മന്ത്രിയെക്കാൾ കുറ്റം ചെയ്ത, വളരെ ഗുരുതരമായ കുറ്റം ചെയ്ത ആളുകൾ വീണ്ടും ഈ മന്ത്രിസഭയിൽ അധികാരത്തിൽ തുടരുമ്പോൾ ഈ മന്ത്രിസഭ അല്ലെങ്കിൽ ഈ മന്ത്രി മാത്രം രാജിവെക്കേണ്ട എന്നുള്ളത് സി പി എമ്മിന്റെ അതിലുണ്ടല്ലോ ഒരു ധാർമ്മികത. അപ്പൊ ആ ധാർമ്മികതയുടെ അടിസ്ഥാനത്തിലായി. പക്ഷെ ആ ധാർമ്മികത ജനങ്ങളുടെ മുന്നിൽ ചെലവാവില്ല. ഇവിടെ വളരെ വ്യക്തമായ ഒരു കാര്യം പറയാം. ഇവിടെ മന്ത്രിയെ വെളുപ്പംകാലത്ത് 6 മണിക്ക് എൻ ഐ എ വിളിച്ചു വരുത്തി വൈകുന്നേരം വരെ ഇരുത്തിയിരുന്നത്, ഹസ്കറെ നിങ്ങൾ പറയുന്നത് പോലെ അവിടെ വിളിച്ച് ക്യാരംസ് കളിക്കാനല്ലല്ലോ അവിടെ ഇരുത്തിയിരുന്നത്. അവിടെ വളരെ വ്യക്തമായി മന്ത്രിയെ ചോദ്യം ചെയ്യുകയായിരുന്നില്ലേ? അല്ലാതെ എൻ ഐ എ വിളിച്ച് കുശലാന്വേഷണം നടത്തിയോ അവിടെ മന്ത്രിയുമായി വൈകുന്നേരം വരെ അവിടെ ഉല്ലസിച്ചോ ഇരുന്നതല്ല. ഒരു മന്ത്രിയെ വിളിച്ചു വരുത്തി രാവിലെ മുതൽ വെളുപ്പാങ്കാലം മുതൽ വൈകുന്നേരം വരെ ചോദ്യം ചെയ്തിട്ട് ആ മന്ത്രിക്ക് പിന്നെ ഈ അധികാരത്തിൽ തുടരാൻ എൻ ഐ എ ആണ് ചോദ്യം ചെയ്തത്. നിങ്ങൾ പറഞ്ഞല്ലോ മുമ്പ് അലനും താഹ എന്ന് പറഞ്ഞിട്ട് ചെറുപ്പക്കാരെ എൻ ഐ എ അറസ്റ്റ് ചെയ്തില്ലേ? അന്ന് നിങ്ങളതിന് അത് ശരിയാണ്, അവർക്ക് എന്താണ് അവർക്ക് മാവോയിസ്റ്റ് ബന്ധമുണ്ട് എന്ന ആരോപണം. ഇപ്പൊ കോടതി അവർക്ക് ജാമ്യം കൊടുത്തത് ബീങ് എ മാവോയിസ്റ്റ് ഈസ് നോട്ട് എ ക്രൈം എന്നുള്ള ഒരു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്, മാവോയിസ്റ്റ് ആവുക എന്നുള്ളത് ഒരു കുറ്റകൃത്യമല്ല എന്നുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി അവർക്ക് ജാമ്യം കൊടുത്തത്. അവർ 1 വർഷത്തോളം ആ 2 ചെറുപ്പക്കാർ 10 മാസത്തോളം ജയിലിൽ കഴിയേണ്ടി വന്നു. ആ എൻ ഐ എ ആണ് ഇന്ന് മന്ത്രിയെ ചോദ്യം ചെയ്തത്. ആ അവർ ചെയ്തതിനേക്കാൾ ഒരു മാവോയിസ്റ്റ് അനുകൂലമായ ചിന്തകൾ ഉണ്ടായി അല്ലെങ്കിൽ പുസ്തകം സൂക്ഷിച്ചു എന്ന് പറഞ്ഞ് 2 ചെറുപ്പക്കാരെ 10 മാസം ജയിലിലിട്ടവരാണ് നിങ്ങൾ. നിങ്ങൾ അതിന് പിന്തുണ കൊടുത്തവരാണ്. ആ നിങ്ങൾ ഇന്ന് ഈ മന്ത്രിയെ ചോദ്യം ചെയ്യുമ്പോൾ ആ മന്ത്രി രാജിവെക്കേണ്ടത് ഇല്ല എന്നുള്ള സി പി എമ്മിന്റെ തീരുമാനം എന്ത് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്? ആരെയാണ് നിങ്ങൾ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്? ഇവിടെ ഈ മന്ത്രി ഇപ്പൊ ഹസ്കർ പറഞ്ഞല്ലോ ആ മന്ത്രിക്ക് മാധ്യമങ്ങളോട് വേണമെങ്കിൽ പ്രതികരിക്കാം, സൗകര്യമുണ്ടെങ്കിൽ പ്രതികരിക്കും. അതൊക്കെ ഒന്ന് വീട്ടിൽ പോയി പറഞ്ഞാൽ മതി. സൗകര്യമുണ്ടെങ്കിൽ പ്രതികരിക്കാൻ വേണ്ടിയോ അല്ല ഈ മന്ത്രിയെ കേരളത്തിലെ ജനങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ബൂത്തുകളിൽ ക്യൂ നിന്ന് അധികാരത്തിലേപ്പിയത്, ജയിപ്പിച്ച് അധികാരത്തിലേറ്റിയ മന്ത്രിയാണിത്. ആ മന്ത്രി സൗകര്യമുണ്ടെങ്കിൽ പ്രതികരിക്കുമെന്നല്ല പറയേണ്ടത്. ആ മന്ത്രി കാര്യങ്ങൾ ജനങ്ങളോട് ബോധ്യപ്പെടുത്തുകയാണ് വേണ്ടത്, പരസ്യമായ ആളുകളോട് പറയേണ്ടതാണ്, തെറ്റാണെങ്കിൽ തെറ്റ് സമ്മതിക്കുകയാണ് വേണ്ടത്, ജനങ്ങളോട് മാപ്പ് ചോദിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഈ വോട്ട് ചെയ്ത് ജനങ്ങളെ മുഴുവൻ വിട്ടിയാക്കിക്കൊണ്ട് ഞാൻ സൗകര്യമുണ്ടെങ്കിൽ പ്രതികരിക്കുമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയങ്ങ് രക്ഷപ്പെടും ഇട്ട് പോകാനൊന്നും നടക്കാത്ത കാര്യമാണ്. അങ്ങനെ ജനങ്ങൾ വോട്ട് ചെയ്ത് ജനാധിപത്യത്തിൽ അധികാരത്തിലേട്ട മന്ത്രി തലയിൽ മുണ്ടിട്ട് ഒളിച്ചുപോയി ചോദ്യം ചെയ്യാൻ വേണ്ടി ഇരുന്നു കൊടുക്കേണ്ട ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ലജ്ജിച്ച് തലതാഴ്ത്തേണ്ട ഒരു അവസ്ഥയാണിത്. കേരളത്തിൽ മുഴുവൻ നാണക്കേടാണ് ഈ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികൾ. നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടതുണ്ട്. ഈ പാർട്ടി എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, പണ്ട് കൽക്കത്ത തീസിസിന്റെ പേരിൽ പാർട്ടി നിരോധിച്ചപ്പോൾ, സായുധ വിപ്ലവത്തിന് ആഹ്വാനം ചെയ്തപ്പോൾ പാർട്ടി നിരോധിക്കപ്പെട്ടു. അന്ന് നിരോധിക്കപ്പെട്ടപ്പോൾ ഒളിവിലിരുന്നുകൊണ്ട് പാമ്പുകടിയേറ്റ് മരിച്ച ആ പാമ്പുകടിയേറ്റ് ജീവൻ പോകുന്നു എന്ന് കണ്ടപ്പോൾ എന്റെ കണ്ണുകൾ മറയുന്നു, എന്റെ ഓർമ്മകൾ മങ്ങുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒടുവിൽ ലാൽ സലാം സഖാക്കളെ സഖാക്കളെ മുന്നോട്ട് എന്ന് കോരിയിട്ടുകൊണ്ട് ജീവിതത്തോട് വിട പറഞ്ഞ പി കൃഷ്ണപിള്ളയുടെ പാർട്ടിയാണ്, പട്ടിണിജാഥ നയിച്ച എ കെ ഗോപാലിന്റെ പാർട്ടിയാണ്. ആ പാർട്ടിയെ നയിക്കുന്ന പിണറായി വിജയനും ഈ കോടിയേരി ബാലകൃഷ്ണൻ കള്ളക്കടത്തുകാരുടെ പാർട്ടിയാക്കി ഈ പാർട്ടിയെ മാറ്റിയില്ലേ? ഇടതുപക്ഷ പാർട്ടി എന്ന് പറഞ്ഞ ഈ പാർട്ടിയെ കള്ളക്കടത്തുകാരുടെ, മയക്കുമരുന്ന് കടത്തുകാരെ, രാജ്യദ്രോഹികളുടെ പാർട്ടിയാക്കി കേരളത്തിലെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ മാറ്റിയവരാണ് നിങ്ങൾ. നിങ്ങൾക്ക് കേരളത്തിലെ ജനങ്ങളോട്, ഓരോ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരോടും നിങ്ങൾക്ക് കാലം നിങ്ങൾക്ക് മാപ്പ് തരില്ല. ആ രീതിയിലേക്കാണ് നിങ്ങൾ പോകുന്നത്. മുമ്പ് നിങ്ങൾ ആലോചിക്കണം, ഇ പി ജയരാജനെതിരെ ഒരു ആരോപണം ഉണ്ടായിരുന്നു. എന്താണ്? ഒരു വിവാദ വ്യവസായിയിൽ നിന്ന് ലോട്ടറി രാജാവ് സാന്റിയാഗോ മാർട്ടിൽ നിന്ന് 2 കോടി രൂപ വാങ്ങി. അത് പാർട്ടിയിൽ വലിയ ചർച്ചയായി. ആരാ സാന്റിയാഗോ മാർട്ടിൽ കള്ളക്കച്ചവടം നടത്തുന്ന, ലോട്ടറി കച്ചവടം നടത്തുന്ന സാന്റിയാഗോ മാർട്ടിൻ ആ കൊടുത്തത് ദേശാഭിമാനിക്ക് കടമായി കൊടുത്തതാണെന്നൊക്കെ പറഞ്ഞ് എന്നിട്ടും ജയരാജനെതിരെ അന്ന് താൽക്കാലികമായി നടപടിയെടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് പോയി. അത്തരത്തിലൊരു ചർച്ച പാർട്ടിക്കകത്തുണ്ടായി. ഇന്ന് ഇത്ര വലിയ ഈ കള്ളക്കടത്തും നടക്കുമ്പോൾ, സ്വർണ്ണക്കള്ളക്കടത്തും ദേശദ്രോഹ പ്രവർത്തനവും നടത്തുന്ന മന്ത്രിമാരും മുഖ്യമന്ത്രിമാരും, മുഖ്യമന്ത്രിയും കേരളം ഭരിക്കുമ്പോൾ, പാർട്ടി സെക്രട്ടറി കേരളം ഭരിക്കുമ്പോൾ അതിനെക്കുറിച്ചൊന്ന് ചർച്ച ചെയ്യാൻ ആർജവുമുള്ള ആരെങ്കിലും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തുണ്ട്? ഏത് ഗതികേടിലേക്കാണ്, എന്തൊരു അധപ്പതനമാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളത്? ഈ പാർട്ടിയിൽ ഒരാളും പ്രവർത്തിക്കാൻ കഴിയാത്ത ഈ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ജലീല് മുണ്ടിട്ട് പോയല്ലോ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സാധാരണ പ്രവർത്തകർ ജനങ്ങളുടെ മുന്നിൽ മുണ്ടിട്ട് നടക്കേണ്ട, തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് ഈ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പാർട്ടി സെക്രട്ടറിയും ഒക്കെ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത്. ഒരു പാർട്ടി ഇത്ര അധപ്പതിക്കാൻ പാടില്ല. തീർച്ചയായും ഇടവേളക്ക് ശേഷം ചർച്ചയിലേക്ക്. ശ്രീ ജോർജ് ജോസഫ്, മന്ത്രി കെ ടി ജലീലിൻ്റെ ബന്ധങ്ങൾ ആർക്കുമാവാം, അത് നമുക്കാവാം, മന്ത്രിക്കാവാം, ആർക്കുമാവാം, പക്ഷേ അത് നല്ല രീതിയിലുള്ള ബന്ധങ്ങളായിരിക്കണം. പക്ഷേ അതിലും എൻ ഐ എക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ട് എന്ന് തോന്നുന്നു. ഇന്നും എൻ ഐ എ ചോദിച്ചിട്ടുണ്ട്,
ഞങ്ങളറിഞ്ഞത് ജലീലിന്റെ ബിനാമി ബന്ധങ്ങളെക്കുറിച്ച് എന്നെ ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ട് പക്ഷേ അതേക്കുറിച്ച് ഒന്നും അറിയില്ല എന്നാണ് ജലീൽ പറഞ്ഞത് അത് ഇനിയും ആവർത്തിക്കില്ലേ എനിക്ക് ഇനിയും അതേക്കുറിച്ച് അറിയാൻ കാര്യങ്ങളില്ലേ പ്രത്യേകിച്ചും ജലീലിന്റെ സ്വത്ത് വിവരങ്ങൾ നമ്മൾ തന്നെ കേട്ടപ്പോൾ ഞെട്ടിയതാണ് മന്ത്രിയുടെ സ്വത്തിനെക്കുറിച്ച് കേട്ടപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് ഈ ബിനാമിയിലേക്കൊക്കെ കടക്കുന്നത് അത് അന്വേഷണ ഏജൻസി മറച്ചു വെക്കുമോ അതിലേക്ക് ഇനിയും പോവില്ലേ ജോർജ് ജോസഫിലേക്ക് ഞാൻ പെട്ടെന്ന് വരാം ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട് പെട്ടെന്ന് അത് പരിഹരിക്കുന്നതാണ് ശ്രീ ഹാസ്കർ ഞാനിപ്പോൾ ചോദിച്ചത് താങ്കളും കേട്ടതാണല്ലോ ഇന്നിപ്പോൾ എന്നെയെ ചോദിച്ചിട്ടുണ്ട് ജലീലിൻ്റെ ബിനാമി ബന്ധങ്ങളെക്കുറിച്ച് പക്ഷേ ജലീൽ പറയുന്നത് എനിക്കതൊന്നും അതേക്കുറിച്ചൊന്നും അറിയില്ല എന്നാണ് പറഞ്ഞത് എന്നാണ് ഞങ്ങൾക്കറിഞ്ഞത് അതെങ്ങനെ കിട്ടിയെന്ന് താങ്കൾ എന്നോട് ചോദിക്കും പക്ഷേ അപ്പോൾ അതിനുള്ള ഉത്തരം എൻ്റെ കയ്യിലുണ്ട് അത് ഞാൻ പറയാം പക്ഷേ ഇത് ഇതിനെ എങ്ങനെയാണ് കാണുന്നത് ഈ ജലീലിൻ്റെ ഈ ബിനാമി ബന്ധങ്ങളെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത് ബിനാമി നിയമപ്രകാരമോ ബിനാമി ബന്ധങ്ങളെ കുറിച്ചോ അന്വേഷിക്കുന്ന ഒരു ഏജൻസി അല്ല നാഷണൽ ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസി അവരുടെ അന്വേഷണ പരിധി എന്ന് പറയുന്നത് യു എ പിയുടെ ഭാഗമായി വരുന്നതാണ് ഞാനടക്കമുള്ള തീവ്ര ഇടതു ചിന്തകരെ എല്ലാവരും വളരെ ശക്തമായി എതിർക്കുന്ന ഒരു നിയമമാണ് യു എ പി എന്റെ ആദ്യം മുതലേയുള്ള സ്റ്റാൻഡ് യു എ പി ഒരു കരിനിയമമാണെന്നും അത് മനുഷ്യാവകാശങ്ങൾക്ക് മേൽ കടന്നാക്രമണം നടത്തുന്ന ഭരണകൂടത്തിന്റെ ചട്ടുകമാണെന്നും വിശ്വസിക്കുകയും അതിനെതിരെ വർത്തമാനം പറയുകയും ചെയ്തിട്ടുള്ള ആളാണ് ഞാൻ അലന്റെയും താഹയുടെയും കാര്യത്തിൽ പോലും അത്തരം ഒരു നിലപാട് തന്നെയാണ് എനിക്ക് അന്നും ഇന്നും എപ്പോഴും ഇതിൽ ഞാൻ അത് ആദ്യം സൂചിപ്പിച്ചത് ഇവിടെ ഈ ജലീലിനെ വിളിച്ച് ചോദിച്ച വിവരങ്ങൾ വളരെ കൃത്യമായി നിങ്ങൾക്കറിയുമെങ്കിൽ അതൊക്കെ കൃത്യമായി നിങ്ങൾ പുറത്തു വിടുന്നതിനുള്ള ബാധ്യത മാധ്യമങ്ങൾ ഫോർത്ത് എസ്റ്റേറ്റ് എന്ന അർത്ഥത്തിൽ നിങ്ങൾക്കുണ്ടല്ലോ നിങ്ങൾ അത് പറഞ്ഞില്ലല്ലോ നാളിതുവരെ നിങ്ങൾ പറയുന്നത് ഞാൻ ചോദിച്ചതിനുള്ള മറുപടി അല്ല താങ്കൾ തന്നത് പക്ഷെ എന്നിരുന്നാലും താങ്കൾ ചോദിച്ച ഇതിന് ഞാനൊരു മറുപടി നൽകാം കഴിഞ്ഞ ദിവസം ജലീലിന് ക്ലീൻ ചിറ്റ് എന്ന് പറഞ്ഞ് ചില മാധ്യമങ്ങൾ ചില വാർത്തകൾ പുറത്തുവിട്ടിരുന്നു അവരെന്തിനാണ് അത് നൽകിയത് താങ്കൾക്ക് കേൾക്കുന്നില്ലേ ഡൽഹിയിൽ നിന്ന് കിട്ടിയ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അത്തരം ഒരു വാർത്ത കൈരളി ന്യൂസ് ചാനലാണെന്ന് തോന്നുന്നു അത്തരം ഒരു വാർത്ത അവർ പറഞ്ഞത് അപ്പൊ അതിൽ അടിസ്ഥാനമില്ല ശ്രീ ഹാസ്കർ ഈ ഡൽഹിയുമായുള്ള ബന്ധമൊക്കെ മറ്റു ചാനലുകൾക്കും ഉണ്ട് പക്ഷേ ഈ ഇടത് അനുകൂല ചാനലുകൾ മാത്രമേ ആ വാർത്ത നൽകിയുള്ളൂ അത് താങ്കൾ കണ്ടില്ലേ അവരെ പോലെ ഞങ്ങൾക്കും ഉണ്ട് ഡൽഹി ബന്ധങ്ങളൊക്കെ അല്ല അത് നിശ്ചയമായി എല്ലാ മാധ്യമങ്ങൾക്കും ഇപ്പോ ലോകത്തിന്റെ ഏത് കോണിൽ നിന്നും വിവരങ്ങൾ ആരായാലും മനസ്സിലാക്കാനുള്ള സ്വാതന്ത്ര്യവും അവകാശവുമുണ്ട് ആ സ്വാതന്ത്ര്യവും അത്തരം പ്രവർത്തന പരിചയവും നിങ്ങൾക്കുണ്ട് ഞാൻ അതൊന്നും നിഷേധിക്കുന്നില്ല പക്ഷെ ഇവിടുത്തെ പ്രശ്നം ഇവിടെ എന്റെ പ്രിയ സുഹൃത്തുക്കളായ സുരേഷും രാജും രണ്ടുപേരും ഒരേ സ്വരത്തിൽ സംസാരിച്ചിട്ടുണ്ട് അവരുടെ ഞാൻ രാജേഷിനോടാണ് സമയക്കുറവുള്ളതെന്ന് എനിക്കറിയാം പക്ഷെ എന്നിരുന്നാലും രാജേഷ് സുർജുവാല അദ്ദേഹത്തിന്റെ കേന്ദ്ര വക്താവ് കോൺഗ്രസ് വക്താവ് ഈ പറയുന്ന ഇഡിയും നാഷണൽ ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസിയും കേന്ദ്ര ഏജൻസികളെയും കുറിച്ച് പറഞ്ഞിട്ടുള്ളത് എന്താണെന്നറിയാമോ കേന്ദ്രത്തിന്റെ കയ്യിലെ കളിപ്പാടുകൾ ഇത് പറയാൻ കാരണം റോബർട്ട് ബദ്ര എന്ന് പറഞ്ഞ എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറിയുടെ ഭർത്താവിനെ പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവിനെ 70 മണിക്കൂറിലേക്കും ചോദിച്ചിട്ടുണ്ട് അശോക് ഗെഹ്ലോട്ട് ക്യാബിനറ്റ് റാങ്കിലുള്ള ഒരു മുഖ്യമന്ത്രിയാണ് റാണാ പ്രതാപ് സിംഗ് ക്യാബിനറ്റ് റാങ്കിലുള്ള ഒരു മന്ത്രിയാണ് രാജസ്ഥാനിലെ ഇവരെ ചോദ്യം ചെയ്തപ്പോ പറയാത്ത വികാരവും ആവേശവുമാണ് കേരളത്തിലൊരു മന്ത്രിയെ വിവരശേഖരണത്തിന്റെ ഭാഗമായി വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ ചോദിച്ചപ്പോ കോൺഗ്രസും ബി ജെ പിയും നടത്തുന്നത് യെദ്യൂരപ്പ റെഡ്ഡി സഹോദരന്മാർ ബി ജെ പിയുടെ ഒരു ഡസൺ ലിസ്റ്റ് ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും എനിക്ക് സൂചിപ്പിക്കാൻ കഴിയും ഇവരെയൊക്കെ ചോദ്യം ചെയ്യുമ്പോ കാണിക്കാത്ത രാഷ്ട്രീയ ധാർമ്മികതയും മൗലിക അവകാശ ലംഘനങ്ങളും ഈ കേസിൽ പറയുന്നത് അദ്ദേഹത്തെ വേട്ടയാടലാണ് ഇത് ഞാൻ തുടക്കം മുതലേ പറയുന്ന സ്റ്റാൻഡാണ് വേട്ടയാ ജലീൽ നിരന്തരം വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരാൾ
ഇത് താങ്കൾ സ്ഥിരമായി പറയുന്ന ഒരു കാര്യമാണ് ഹാസ്കർ, ഞാൻ താങ്കളേക്ക് വരാം, മറ്റ് അതികൾക്കും ഇതിന് മറുപടി നൽകാനുണ്ട് താങ്കൾക്ക്. അതിനു മുമ്പ് നേരത്തെ ഞാൻ ജോർജ് ജോസഫിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, ചില സാങ്കേതിക പ്രശ്നങ്ങൾ വന്നു. ശ്രീ ജോർജ് ജോസഫ്, ഞാൻ ചോദിച്ചത് ജലീലിൻ്റെ ബിനാമി ബന്ധങ്ങൾ, ഒട്ടേറെ കാര്യങ്ങൾ നമ്മളും അറിയുന്നുണ്ട്, അതേക്കുറിച്ച് ഇന്ന് എന്നെയും ചോദിച്ചു എന്നാണ് അറിയുന്നത്. അതിന് വ്യക്തമായ മറുപടിയും എന്നേക്ക് ലഭിച്ചിട്ടില്ല. അതുകൊണ്ടൊക്കെ തന്നെ അതൊക്കെ ഇനിയും അറിയേണ്ടതുണ്ട്. വീണ്ടും വിളിപ്പിക്കില്ലേ എന്നെയെ? തീർച്ചയായിട്ടും, അത് ഞാൻ അതുകൊണ്ട് ആണ് പറഞ്ഞു വെച്ചത്. അദ്ദേഹത്തിൻ്റെ ഗൺമാനെ ചോദ്യം ചെയ്യേണ്ടി വരും. അദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണൽ സ്റ്റാഫിലൊരാളാണ് സ്വപ്ന സുരേഷുമായിട്ട് ബന്ധപ്പെട്ടത്. അപ്പോൾ അവരെ രണ്ടുപേരും തീർച്ചയായിട്ടും ചോദിച്ചേണ്ടി വരേണ്ടി വരും. കാരണം ഈ നമുക്കറിയാം, ഈ UAE കോൺസുലേറ്റിലെ ഒരു സെക്യൂരിറ്റി ജീവനക്കാരനെ ചോദ്യം ചെയ്തു, അദ്ദേഹത്തിൻ്റെ റോള്, പിന്നീട് അദ്ദേഹം ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. അദ്ദേഹത്തിന് ഒരു ചെറിയ റോൾ ഇതിനകത്തുണ്ട്, അത് എന്നെയെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ജലീൽ മന്ത്രിയുടെ പേഴ്സണൽ സെക്യൂരിറ്റി ഒരാളുണ്ട്, ഒരു ഗൺമാനുണ്ട്. അപ്പോൾ എറണാകുളത്ത് അദ്ദേഹത്തിനെ വിളിച്ചപ്പോൾ ഗൺമാനോടെ പോയെന്ന് ഞാൻ ആലോചിച്ചു. അദ്ദേഹം ഒളിച്ചും പാത്തും ഒക്കെ പോകുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ഗൺമാനെ ഏതായാലും ചോദ്യം ചെയ്യും. കാരണം ഇദ്ദേഹം ഇങ്ങനെ ഇതിന് മുമ്പ് എവിടുന്നെങ്കിലും ഏതെങ്കിലും സമയത്ത് അപ്രത്യക്ഷനായിട്ടുണ്ടോ, കേരളം വിട്ട് പോയിട്ടുണ്ടോ? കാരണം അത് അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവ ഗുണമായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് ഇനി ആ ബിനാമി ഇടപാടും ഇദ്ദേഹത്തിൻ്റെ യാത്രകൾ എവിടെയൊക്കെയാണ്, കേരളം വിട്ട് എവിടെയൊക്കെ പോയിട്ടുണ്ട്, അതേ വിദേശത്ത് പോയ കാര്യമല്ല, മറ്റ് കർണാടക സ്റ്റേറ്റിലും അതുപോലെ തമിഴ്നാട് സ്റ്റേറ്റിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അദ്ദേഹം കേരളം വിട്ട് ഔദ്യോഗികമായ കാർ ഉപയോഗിക്കാതെ പോയിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ സെക്യൂരിറ്റിക്കാരിൽ നിന്ന് ചോദിച്ചാൽ ഇനി എന്നെയും മനസ്സിലാക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. തീർച്ചയായും ശ്രീ കെ എം ഷാജഖാൻ, ഈ കെ ടി ജലീലിൻ്റെ ബന്ധങ്ങൾ, മുഖ്യമന്ത്രിയുമായുള്ള ബന്ധം അത് നമുക്കറിയാം, അതല്ല മറ്റു ബന്ധങ്ങളുമുണ്ട്. സ്വപ്നയുമായുള്ള ബന്ധം അതും നമ്മൾ കേട്ടതാണ്, അറിയാം. മറ്റ് നേതാക്കളുമായുള്ള ബന്ധം, CPM നേതാക്കളുമായുള്ള ബന്ധം, അതൊക്കെ പുറത്തു വരികയാണ് ഇപ്പോൾ. ഇന്ന് NIA ഓഫീസിൽ എത്തിയതും ഒരു CPM നേതാവിൻ്റെ കാറിലാണ്. കഴിഞ്ഞ ദിവസം ED ഓഫീസിലെത്തിയതും അതെ. മന്ത്രിക്കോ മുഖ്യമന്ത്രിക്കോ ബന്ധങ്ങൾ ആവരുത് എന്നല്ല, പക്ഷേ അത് വഴിവിട്ട ബന്ധങ്ങളിലേക്കും ബിനാമി ഇടപാടുകളിലേക്കും ഒക്കെ നീങ്ങുന്നു എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അല്ല മായ, ഇതൊക്കെ വളരെ കൃത്യമാണ്. ആ പിന്നെ കഴിഞ്ഞ ദിവസം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൽ പോകുന്നതുമായി ബന്ധപ്പെട്ട് പോയ അനസ് എന്ന് പറഞ്ഞ ആളെ കുറിച്ചിട്ടൊക്കെ തന്നെ വലിയ തോതിലുള്ള പിന്നെ ആരോപണങ്ങളുണ്ട്. മലപ്പുറത്ത് മന്ത്രിക്കുള്ള ബന്ധം സംബന്ധിച്ചിട്ടുള്ള ആരോപണങ്ങളുണ്ട്. ഇപ്പോൾ ഈ പോലീസ് ഓഫീസർ പറഞ്ഞു കേരളത്തിന് പുറത്തേക്ക് അദ്ദേഹം പിന്നെ അനൌദ്യോഗികമായി പോയിട്ടുണ്ട്. അത്തരം ബന്ധങ്ങളൊക്കെ ഉണ്ട്, ആ ബന്ധങ്ങളൊക്കെ വരും. ഇപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഗൺമാനെ ചോദ്യം ചെയ്യേണ്ടി വരും എന്നുള്ളത് വളരെ കൃത്യമാണ്. കാരണം പിന്നെ അദ്ദേഹത്തിൻ്റെ ഗൺമാനെ KT Ramiz വിളിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ അന്ന് വരികയും അതിൻ്റെ ഫോൺ സംഭാഷണമൊക്കെ പുറത്തു വന്നിട്ടുള്ളതാണ്. എനിക്ക് ഹക്സറിനോട് പറയാനുള്ളൊരു കാര്യം, ഹക്സർ ഇവിടെ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയെ കുറിച്ചിട്ട് വലിയ വാദോരാതിരുന്ന് സംസാരിക്കുന്നത് കേട്ടു. ഈ ഹക്സർ, ഈ വിവരം, ഈ പറയുന്ന NIA കുറിച്ചിട്ടുള്ള ഹക്സറിനുള്ള ഈ ധാരണ, ഹക്സർ CPM മെമ്പറാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല. ഇത് മുഖ്യമന്ത്രിക്കുണ്ടോ എന്നുള്ളൊരു സംശയമാണ് എനിക്കുള്ളത്. ഹക്സർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഹക്സർ ഇവിടെ ഒരുപാട് കോൺഗ്രസ്സുകാരെ പിന്നെ ചോദ്യം ചെയ്ത കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നത് കേട്ടു. പക്ഷേ ഹക്സർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, NIA എന്ന് പറയുന്ന ഈ അന്വേഷണ ഏജൻസിയെ കുറിച്ചിട്ട് ഏറ്റവും കൂടുതൽ വിശ്വാസമുള്ള ഒരാൾ കേരളത്തിൻ്റെ ഭരണഘടനാ തലവനായി ഇരിപ്പുണ്ട് എന്ന് ഹക്സർ മനസ്സിലാക്കുക. ആ ഭരണഘടനാ തലവനായിട്ടുള്ള ആളുടെ പേര് പിണറായി വിജയൻ എന്നാണ്. ആ പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയെ കുറിച്ച് വളരെ വലിയ വിശ്വാസമാണ് ഹക്സർ. അത് മനസ്സിലാക്കണം നിങ്ങൾ. താങ്കൾ കേട്ടിരുന്നോ KM ഷാജവൻ പറഞ്ഞത്? താങ്കൾക്ക് മറുപടി പറയാം. അതല്ല, മുഖ്യമന്ത്രി ഈ അന്വേഷണം NIA ഏൽപ്പിക്കണം, അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികളെ ഏൽപ്പിക്കണമെന്ന് ആദ്യം മുതലേ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. NIA ഏൽപ്പിക്കണമെന്നൊന്നും കേരള മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല. ഏജൻസി അന്വേഷിക്കണം, ഇത് കേരള പോലീസ് അന്വേഷിക്കുന്ന വിഷയമല്ല. ഏത് ഏജൻസിയും അന്വേഷിച്ചോട്ടെ എന്നാണ് പറഞ്ഞത്? അത് മുഖ്യമന്ത്രി സ്വപ്ന സുരേഷിന് ജാമ്യം ലഭിക്കാതിരിക്കാൻ വേണ്ടി കേന്ദ്ര ഏജൻസി ഏത് ഏജൻസിയും അന്വേഷിക്കുന്നത് മുഖ്യമന്ത്രി സമ്മതിച്ചിട്ടുണ്ടെന്നുള്ളത് അവർ കോടതിയിൽ പറഞ്ഞ കാര്യമാണ്. അല്ലാതെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടല്ല NIA ഇവിടെ വന്നത്.
വസ്തുതകൾ നിങ്ങൾ വളച്ചൊടിക്കാതെ നിങ്ങൾക്ക് അടിസ്ഥാനപരമായ ചോദ്യം ഹക്സർ, നിങ്ങൾ അക്സർ, നിങ്ങൾ ഞാൻ പറഞ്ഞ അടിസ്ഥാന ചോദ്യങ്ങളിലെ ചോദ്യത്തിലേക്ക് വരൂ. മുഖ്യമന്ത്രിക്ക് NIA വിശ്വാസമാണ് എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. മുഖ്യമന്ത്രി ഈ കേസിന്റെ അന്വേഷണത്തിന്റെ തുടക്കം മുതൽ മുഖ്യമന്ത്രിയുടെ സ്റ്റാൻഡ് എന്ന് പറയുന്നത് നാഷണൽ ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസി നടത്തുന്ന അന്വേഷണത്തിൽ ഇവിടെ ആരെങ്കിലും അന്വേഷണം നടത്തുന്നതിൽ തെറ്റാണെന്ന് പറയുന്നു. പക്ഷെ ഇപ്പൊ രാഷ്ട്രീയ ഇടപെടലും രാഷ്ട്രീയ NIA കേന്ദ്ര ഗവൺമെന്റിന്റെ രാഷ്ട്രീയ ചട്ടുകമാണെന്നുള്ളതാണ് ഇടതുപക്ഷത്തിന്റെ നിലപാടെന്നാണ് അക്സർ ഇവിടെ സൂചിപ്പിച്ചത്. ആ നിലപാട് മുഖ്യമന്ത്രിക്കില്ല. അത്തരത്തിൽ നിങ്ങൾ തെറ്റിദ്ധരിച്ച് പറയുന്നത്, ഞാൻ പറഞ്ഞത് NIA ഇപ്പോ ഇപ്പൊ കേന്ദ്ര ഏജൻസികൾ നടത്തും അങ്ങനൊരു നിലപാട് സാധാരണമല്ലോ. NIA നടത്തുന്ന എല്ലാ നിലപാട് എല്ലാ കേസുകളും ശരിയാണെന്നുള്ള നിലപാട് അംഗീകരിക്കുന്നു. അത് പറയാമല്ലോ. ഒരിക്കലുമില്ല. പക്ഷേ NIA ഇവിടെ നടത്തുന്ന അന്വേഷണം രാഷ്ട്രീയ NIA ഇവിടെ നടത്തുന്ന അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ഹക്സർ പറയുമ്പോൾ NIA ഇവിടെ ഏറ്റവും സുതാര്യമായ അന്വേഷണമാണ് നടത്തുന്നത് പിണറായി വിജയനാണ് പറയുന്നത്. വേറെ ആരുമല്ല, പിണറായി വിജയനാണ് പറയുന്നത്. ഈ പിണറായി വിജയൻ തന്നെയാണ് ഹക്സർ നേരത്തെ സൂചിപ്പിച്ച അലനെയും താഹയെയും NIA 20, 38, 39 എന്ന് പറയുന്ന ഏറ്റവും അപകടകരമായിട്ടുള്ള UAPA നിയമത്തിലെ 3 വകുപ്പുകൾ ചുമത്തി 2 CPM പ്രവർത്തകരെ 10 മാസം ജയിലിൽ അടപ്പിച്ചതിൽ മുൻപന്തിയിൽ നിന്നയാളും പിണറായി വിജയൻ തന്നെയായിരുന്നു. തീർച്ചയായും. ശ്രീ സുരേഷ്, അടുക്കൽ സുരേഷ്, ഇപ്പോൾ അസ്കർ പറഞ്ഞ പോലെ എന്താണ് NIA അന്വേഷണത്തിൽ രാഷ്ട്രീയം? NIA അന്വേഷണത്തിൽ രാഷ്ട്രീയമില്ല, രാഷ്ട്രം മാത്രമേ ഉള്ളൂ. ഈ രാഷ്ട്രത്തിന്റെ സോവർണിറ്റിക്കെതിരെ, ഈ രാഷ്ട്രത്തിന്റെ സ്വാതന്ത്ര്യം, ഈ രാഷ്ട്രത്തിന്റെ അഖണ്ഡത, ഈ രാഷ്ട്രത്തിന്റെ ഐശ്വര്യം ഇതിനെ മുഴുവൻ തകർക്കുന്ന ഭീകരവാദികൾക്കും വിഘടനവാദികൾക്കും കള്ളക്കടത്തുകാർക്കും മയക്കുമരുന്ന് കടത്തുകാർക്കും എതിരായിട്ടുള്ള ഒരു അന്വേഷണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ രാഷ്ട്രീയമില്ല, രാഷ്ട്രം മാത്രമേ ഉള്ളൂ എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നു. ഇവിടെ KT ജലീലിന് മാത്രമല്ല മായ ഇവിടെ പ്രൊട്ടക്ഷൻ ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടില്ലേ, കള്ളക്കടത്ത് കേസിലെ 3rd പ്രതിയായിട്ടുള്ള സ്വപ്ന, മറ്റൊരു പ്രതിയായിട്ടുള്ള റമീസ്, ഇവർക്ക് 6 ദിവസം സുഖ ചികിത്സ കിട്ടി മെഡിക്കൽ കോളേജിൽ. പിണറായി, നമ്മുടെ കോവിഡ് മാനദണ്ഡങ്ങളൊക്കെ കോവിഡിന് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ശൈലജ ടീച്ചറുടെ മെഡിക്കൽ കോളേജിൽ 6 ദിവസത്തെ പരിരക്ഷ കിട്ടി. അത് കഴിഞ്ഞിട്ട് വിട്ടു. ആ 6 ദിവസത്തെ പരിരക്ഷയിൽ നമ്മുടെ ആരോഗ്യ പ്രവർത്തകർക്ക്, നമ്മുടെ പുഷ്പാർച്ചന നടത്തി അംഗീകരിച്ച ആരോഗ്യ പ്രവർത്തകരായിട്ടുള്ള നഴ്സുമാരെ മൊബൈൽ ദുരുപയോഗം ചെയ്ത് തിരുവനന്തപുരത്തുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ വമ്പന്മാരും കൊമ്പന്മാരുമായിട്ട് ഈ സ്വപ്ന സുരേഷ് വാട്സാപ്പിൽ ചാറ്റ് ചെയ്തു, ചില വിവരങ്ങൾ കൊടുത്തു എന്ന് പറഞ്ഞില്ലേ? അതിനുശേഷം താങ്കൾ നോക്കൂ, അത് കഴിഞ്ഞ് 2 ജയിലിലേക്ക് തിരിച്ചുവിട്ടു. തിരിച്ചുവിട്ടതിന് ശേഷം NIA കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട ദിവസം വീണ്ടും സ്വപ്ന സുരേഷിന് നെഞ്ചുവേദന വരുന്നു. വനിതാ ജയിലിൽ കിടക്കുന്ന സ്വപ്ന സുരേഷിനും പുരുഷന്മാരുടെ ജയിലിൽ കിടക്കുന്ന റമീസിന് വയറുവേദനയും സ്വപ്ന സുരേഷിന് നെഞ്ചുവേദനയും വരുന്നു. അവിടെ നെഞ്ചുവേദന വന്നിട്ട് എന്താ സംഭവിച്ച? ഡോക്ടർമാർ വിദഗ്ധമായി കൈകാര്യം ചെയ്തു. ആദ്യം എക്കോയും ഒക്കെ ചെയ്തതിന് ശേഷം ചോദിച്ചു, ആൻജിയോഗ്രാം ചെയ്യട്ടോ എന്ന് ചോദിച്ചു. ആൻജിയോഗ്രാമിന് വേണ്ടിയുള്ള ഒപ്പ് ചോദിക്കുന്ന സമയത്ത് ഇല്ല, എനിക്ക് നെഞ്ചുവേദന ഇല്ല എന്ന് പറഞ്ഞു. അതിനു മുമ്പ് ഡിസ്ചാർജ് ചെയ്തപ്പോൾ ഡിസ്ചാർജ് ചെയ്യണ്ട എന്നാ പറഞ്ഞത്. അതോടൊപ്പം തന്നെ റമീസിനെ എൻഡോസ്കോപ്പി ചെയ്തു എന്നാ പറയുന്നത്. ഇവിടെ മനസ്സിലാക്കേണ്ടത് എന്താ, ഈ കള്ളക്കടത്ത് കേസിൽ KT ജലീലിന് മാത്രമല്ല പിണറായി വിജയൻ സർക്കാരിന്റെ സംരക്ഷണം കിട്ടുന്നത്. ഇവിടുത്തെ സ്വപ്ന സുരേഷിനും റമീസിനും ഉൾപ്പെടെ ഇവിടത്തെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ എല്ലാ വകുപ്പിന്റെയും പ്രൊട്ടക്ഷനും സംരക്ഷണവും ലഭിക്കുന്നു. സ്വപ്നയുമായിട്ട് സെൽഫി എടുക്കാൻ നാണമില്ലാതെ 6 പോലീസുകാര് ഈ കേരളത്തിലുണ്ടെന്ന് പറഞ്ഞാൽ, ഇവിടത്തെ കോടതി മുമ്പ് എറണാകുളം സെഷൻസ് കോടതി പറഞ്ഞില്ലേ, 713 കിലോമീറ്റർ താണ്ടി സ്വപ്ന സുരേഷ് ബാംഗ്ലൂരിൽ മുഖ്യമന്ത്രിയുടെ മകളുടെ എക്സാലോജി കമ്പനിയുടെ അടുത്തെത്തിയപ്പോൾ ഇവിടത്തെ ചെക്ക് പോസ്റ്റുകൾ വഴി സല്യൂട്ട് അടിച്ചു വിട്ടു എന്ന് പറഞ്ഞില്ലേ? ആ സല്യൂട്ട് അടിച്ചു വിട്ടു എന്നതിൻ്റെ തെളിവാണ്. അതുകൊണ്ടാണ് ഈ 6 പോലീസ് ഉദ്യോഗസ്ഥർ എവരുമായിട്ട് സ്വപ്നയുമായി ഒരു സെൽഫി.
പിണറായി വിജയനുമായി സെൽഫി എടുക്കുന്നതിനേക്കാൾ അഭിമാനമായിട്ട് കേരളത്തിലെ പോലീസ് കാണുന്നത് സ്വപ്നമായി സ്വപ്നയുമായി ഒരു സെൽഫി എന്നാണ്. ഇതൊക്കെ നാണക്കേടാണ്. ഭീകരവാദികളെയും ഇതേപോലെയുള്ള കള്ളക്കടത്തുകാരുമായിട്ട് സെൽഫി എടുക്കാൻ പോലും അതപ്പതിച്ച ഒരു പോലീസ് സംവിധാനത്തിന്റെ നേതാവാണ് ഈ കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ ഇത് ഈ കേരളത്തിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ രാജിവെച്ചു പോണം. അതിനുവേണ്ടിയുള്ള സമരമാണ് നടക്കുന്നത്. ഇപ്പോൾ ഈ ഞങ്ങൾ ഈ ചർച്ച നടക്കുന്ന സമയത്തും ഇവിടെ ജലീലിന്റെ വീട്ടുമുറ്റത്ത് ബി ജെ പിയുടെ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കേരളത്തിലെ ഓരോ തെരുവിലും ബി ജെ പിയുടെ കൊടി ഉയർത്തിക്കൊണ്ട് സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സർക്കാരിന്റെ നാശം കൊണ്ട് മാത്രമേ ഈ സമരം അവസാനിക്കൂ. ബംഗാളിലും ത്രിപുരയിലും കമ്മ്യൂണിസം അസ്തമിച്ചതിന് ഓരോ കാരണങ്ങൾ ഉണ്ടായിരുന്നു. കേരളത്തിലെ കമ്മ്യൂണിസത്തിന്റെ അസ്തമയത്തിന് കാരണം മയക്കുമരുന്ന് കള്ളക്കടത്ത് കമ്മ്യൂണിസമായിട്ട് ഈ കമ്മ്യൂണിസം മാറുമ്പോഴാണ്. മാർക്സിസത്തോടൊപ്പം തന്നെ മാഫിയ പ്രവർത്തനവും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനമായിട്ട് വരുന്നത് നാളെ ചരിത്രം എഴുതും. അതുകൊണ്ട് ഇത് തകർന്നു എന്ന് നാളെ ചരിത്രം എഴുതും. തീർച്ചയായും മുഖ്യമന്ത്രിയുടെ സംരക്ഷണം തുടരട്ടെ. അത് എവിടെ വരെ എത്തുമെന്ന് നമുക്ക് നോക്കിക്കാണാം. ഇന്നും മുഖ്യമന്ത്രി പറയുന്നത് കേട്ടു, ജലീൽ എല്ലാ കാര്യങ്ങളും എൻഐഎ ബോധിപ്പിച്ചിട്ടുണ്ട്, അത് വേണ്ട രീതിയിൽ ബോധ്യപ്പെട്ടിട്ടുണ്ട് എൻഐഎക്ക്. ഇനി ഏജൻസി പറയുന്നത് നമുക്ക് കേൾക്കാം എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇനി അന്വേഷണ ഏജൻസി അവസാനം പറയുന്നത് കേൾക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ നെഞ്ചിടിപ്പ് കൂടാതിരിക്കട്ടെ, അതാണ് വേണ്ടത്. സമയക്കുറവുണ്ട്, അതുകൊണ്ട് ഞാൻ ഇടപെടുകയാണ്. ചർച്ചയിൽ പങ്കെടുത്ത എല്ലാ അതിഥികൾക്കും നന്ദി അറിയിക്കുകയാണ്. ഡിബേറ്റ് പൂർണ്ണമാവുകയാണ്. നമസ്തേ.